ഹലോ ഗൈസ്. സോ നമ്മൾ കണ്ടിട്ടിപ്പോൾ ഒത്തിരി നാളായി. ഇത് ഞാനൊരു ലോങ് വീഡിയോ എടുക്കാൻ കരുതി. നിങ്ങൾക്കറിയാം നമ്മുടെ ചാനലിൽ 1K സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങൾക്കൊരു ബിഗ് താങ്ക് യു. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് 1K ആയത്. സോ ഇന്നത്തെ വീഡിയോയുടെ മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് മേക്കപ്പ് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം അതിൻ്റെ റിവ്യൂസ് നമുക്ക് നോക്കാം. കേപ്പു വീഡിയോയിലോട്ട് പോകാം. സോ നമുക്ക് എന്തൊക്കെയാണ് മേക്കപ്പ് പ്രോഡക്റ്റ്സ് എന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു മിസെല്ലർ വാട്ടർ മേക്കപ്പ് റിമൂവറാണ് സംഭവം. ഇതൊരു സ്റ്റുഡിയോ പ്രോഡക്റ്റാണ്, കാണാമോ? നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഇതൊരു സ്റ്റുഡിയോ പ്രോഡക്റ്റാണ്, ഒരു ഐബ്രോ പെന്നാണ്. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. നമുക്ക് യൂസ് ചെയ്തിട്ട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഒത്തിരി റീൽസിൽ കണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള എസ്തെറ്റിക് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണിത്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. ഐ എം സോ എക്സൈറ്റഡ്. ഇതിൻ്റെ അൺബോക്സിങ്ങിൽ നമ്മുടെ കൂടെ ഉള്ള ആരാന്ന് നോക്കി, നമ്മുടെ ക്യാപ്പുമാണ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ക്യാപ്പു അവിടെ എന്ത് ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. ക്യാപ്സിയുടെ പരിപാടി നിങ്ങൾ കാണുന്നുണ്ടോ? ഒരു ട്രാവലിംഗ് പില്ലോ എടുത്ത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കി, ഇതൊരു കീ ചെയിൻ പോലത്തെ ലിപ്സ്റ്റിക്കാണ്. ഞാൻ ഒത്തിരി റീൽസിൽ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അങ്ങനെ വാങ്ങിയതാണ്. ഈ 3 പിൻസ് പോലെ ഇരിക്കുന്ന സംഭവം എന്താണെന്നറിയോ? ഇത് ലിപ്സ്റ്റിക്കാണ്. ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ? ഇതെങ്ങനെ തുറക്കുന്നത്? സോറി, തുറക്കാൻ പറ്റുന്നില്ല. തുറക്കാൻ പറ്റാത്തല്ലേ, ഇവിടെ ടേപ്പ് ഒട്ടിച്ച് വെച്ചേക്കുക. ഓക്കെ, ഡൺ. വീണ്ടും ടേപ്പ് ഒട്ടിച്ച് വെച്ചേക്കുക. നോക്കി, ഒന്ന് നഖം ഒടിഞ്ഞു. ഓക്കെ, നമ്മളിത് ഓപ്പൺ ആക്കി. നോക്കിയേ, 3 കുഞ്ഞ് ലിപ്സ്റ്റിക്. ഹായ്, അത് റെഡ് ലിപ്സ്റ്റിക്. കൊള്ളാല്ലേ? നല്ല ഭംഗിയുണ്ട് സീരിയസ്ലി. ഇതിലൊരു 3 ഷെയ്ഡാണ് വരുന്നത്. ഇതെന്ന് വെച്ചാൽ റെഡാണ്, ഇതൊരു പിങ്കും ഇതൊരു ബ്രൗണും. ആൻഡ് എനിക്കിഷ്ടമായി. വർത്ത് ദ പ്രൊഡക്റ്റ്. ഇത് എത്രയാണ് റേറ്റ് വരുന്നത്? ഇത് 200 ആണ്. പക്ഷേ ഇത് വർത്താണ് കേട്ടോ, കൊള്ളാം, നൈസ്. ഇനി അടുത്ത് വരുന്നത് ഒരു HD മാറ്റ് കോമ്പാക്റ്റ് പൗഡറാണ്. സോ ഇത് ഓപ്പൺ ആക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 ആണ്. കൊള്ളാം. ഇത് ഹാർട്ട് ഷേപ്പാണോ? ഇതൊരു 3-in-1 എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഫേസസ് കാനഡയുടെ ആണ്. ബൈ ദ വേ, മണമൊക്കെ ഉണ്ട്. നോക്കി, ഒരു ഗ്ലാസും ലിപ്സ്റ്റിക് ശരിക്കും കൊള്ളാട്ടില്ലേ? ഇതിലൊരു പൗഡറും പിന്നെ മറ്റിങ്ങനെ ആക്കുന്ന സംഭവമുണ്ട്. ഇതിൽ വരുന്നത് ഒരു ഫേസ് പാലറ്റാണ്. സോ അത് നമുക്ക് നോക്കാം. ഇതിൻ്റെ റേറ്റ് 899 ആണ് വരുന്നത്. ഓക്കെ, ഇതിലൊരു 3 ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് ബ്ലഷാണ്, ആൻഡ് ഇത് ബ്രോൺസറും ഇത് ഹൈലൈറ്ററുമാണ്. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് പ്രോഡക്റ്റ് നോക്കാം. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു മേക്കപ്പ് ഫിക്സറാണ്. ഇതും ഫേസസ് കാനഡയുടെ ആണ്. ഞാൻ കുറച്ച് റിവ്യൂ നോക്കിയായിരുന്നു.
ഫേസസ് കാനഡയുടെ നല്ല റിവ്യൂസാണ് പൊതുവെ. മണമുണ്ട് കേട്ടോ. ഞാനിത് യൂസ് ചെയ്തിട്ട് കറക്റ്റ് റിവ്യൂ ഇടാവേ. ആൻഡ് ഫൈനലി ഇതൊരു കാജലാണ്. സോ പിന്നെ ഇത് ഒരു ഫേസ് കാനഡ റെഡ് ലിപ്സ്റ്റിക്കാണ്. ഞാനിത് മുന്നേ ഈ ഷെയ്ഡ് വാങ്ങിയിട്ടുണ്ട്. ആ ഷെയ്ഡ് തീർന്നു പോയി. സോ ഞാൻ ഒന്നുകൂടെ വാങ്ങിയതാണ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് $8.99 ആണ്. സോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ മേക്കപ്പ് പ്രോഡക്ട്സ് റിവ്യൂ അല്ല, ഒരു അൺബോക്സിങ്. സോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം, മറക്കല്ല്. ബൈ ബൈ. Kepu, tell bye. Bye bye.